പലപ്പോഴും നമ്മൾ നേരിടുന്ന ഒരു ചോദ്യമാണ്, രോഗി വീണു അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചു, എക്സ്റേ എടുത്തു, പൊട്ടലില്ല, പക്ഷേ ഡോക്ടർ പ്ലാസ്റ്റർ ഇടണമെന്ന് അഡ്വൈസ് ചെയ്തു. ഇങ്ങനെ നമ്മൾ അഡ്വൈസ് ചെയ്യുമ്പോൾ മിക്കവരും എന്ന് പറയാൻ പറ്റില്ല, കുറേ പേരെങ്കിലും പ്ലാസ്റ്റർ ഇടാനായിട്ട് നിരസിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഡോക്ടർ എല്ലിന് പൊട്ടലില്ലെങ്കിൽ പോലും പ്ലാസ്റ്റർ ഇടാനായിട്ട് പറയുന്നത്? എന്തുകൊണ്ടാണെന്ന് നമുക്ക് ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ എല്ല് എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഏറ്റവും മധ്യഭാഗത്ത് ഇരിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ വിചാരിച്ചോ, നമ്മുടെ തൊലി കഴിഞ്ഞ് അതിന് ചുറ്റുള്ള ഫേഷ്യ ഉണ്ട്, അത് കഴിഞ്ഞ് മസിൽസ് ഉണ്ട്, ഞരമ്പുകളുണ്ട്, ബ്ലഡ് വെസൽസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ എല്ല് വരുന്നത്. അപ്പോൾ എല്ലിന് മുൻപേ ഇത്രയും സ്ട്രക്ചേഴ്സ് ഉണ്ട്. എല്ലിന് പൊട്ടൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്ലാസ്റ്റർ ഇടുന്നത് അതിനെ അനങ്ങാതിരിക്കാനും അതിൻ്റെ ഹീലിങ്ങിനെ ഹെൽപ്പ് ചെയ്യാനും വേണ്ടി മാത്രമാണ്. ഒരിക്കലും നമ്മളൊരു പ്ലാസ്റ്റർ ഇടുന്നത് കൊണ്ട് പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് അതിൻ്റെ അലൈൻമെൻറ് മാറാൻ പോകുന്നില്ല. നമ്മൾ പ്ലാസ്റ്റർ ഇടുന്നത് നമ്മൾ ഏതൊരു പൊസിഷനിലാണ് വെക്കുന്നത് ആ പൊസിഷനിൽ അത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കാനും അത് പിന്നീട് എല്ലിൻ്റെ ഹീലിങ്ങിന് പെട്ടെന്ന് സഹായകരമാകാനും വേണ്ടി മാത്രമാണ്. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് ഈ എല്ലിന് മുകളിലുള്ള സ്ട്രക്ചേഴ്സ്, അതായത് മസിൽസ് ആകാം, ലിഗമെൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ തൊലി ആയിരിക്കാം, ഇതിന് കാര്യമായിട്ടുള്ള ക്ഷതമുണ്ടെങ്കിൽ അതിൻ്റെ ഹീലിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ പലപ്പോഴും പ്ലാസ്റ്റർ അപ്ലൈ ചെയ്യാനായിട്ട് പറയാറുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ പ്ലാസ്റ്റർ പറയുന്ന ഒരു കണ്ടീഷനാണ് ആംഗിൾ സ്പ്രെയിൻ എന്ന് പറയുന്നത്. ആംഗിൾ സ്പ്രെയിനിൽ നിങ്ങൾ ഈ മോഡലിൽ കാണുന്ന പോലെ ഈ ഒരു കളറിൽ കാണുന്നത് ഇവിടെയുള്ള ഈ ഒരു ആംഗിളിന് ചുറ്റുമുള്ള ഒരു ലിഗമെൻ്റാണ്. ഈ ഒരു ലിഗമെൻറ്റ് കീറിക്കഴിഞ്ഞാൽ അത് ഹീലാവാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. പലപ്പോഴും എല്ലില് പൊട്ടലുണ്ടാകുന്നത് ട്രീറ്റ് ചെയ്യുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഇത്തരത്തിലുള്ള ലിഗമെൻറ്റിന് ഇഞ്ചുറി സംഭവിച്ചാൽ ഹീല് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഗ്രേഡ് 2 ഗ്രേഡ് 3 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിഗമെൻറ്റ് കീറുന്ന കണ്ടീഷൻസാണ്. ഇത്തരം ഇഞ്ചുറികളിലെ ഹീലിംഗ് നമുക്ക് തുടക്കത്തിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 3 മുതൽ 4 ആഴ്ച സമയമാണ് അത് ഹീൽ, ബോഡി അതിനെ ഹീല് ചെയ്യുന്ന സമയം. ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ആ അസുഖം പൂർണ്ണമായിട്ട് ഭേദപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇഞ്ചുറി സംഭവിക്കുമ്പോൾ ആ ഒരു സമയത്ത് തന്നെ പ്ലാസ്റ്റർ ഇടാനും കൃത്യമായിട്ട് കാലനങ്ങാതിരിക്കാനും അതുവഴി ഹീലിംഗ് വളരെ പെട്ടെന്നാകാനായിട്ട് നമ്മൾ പറയുന്നത്. ഒരു സന്ധിക്ക് അല്ലെങ്കിൽ ഒരു ജോയിൻറ്റിന് ചുറ്റും എന്തെങ്കിലും ഒരു ഇഞ്ചുറി സംഭവിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ജോയിൻറ്റുകളിൽ, നമ്മുടെ ഏത് ജോയിൻ്റ് ആയിക്കോട്ടെ, ജോയിൻറ്റുകൾ തമ്മിൽ പരസ്പരം കൂട്ടിമുട്ടുന്ന ഭാഗങ്ങളിൽ തരുണാസ്ഥിയുടെ ഒരു കവറിങ് വരുന്നുണ്ട്. പലപ്പോഴും അപകടം അല്ലെങ്കിൽ ഇടിക്കുക അങ്ങനെ സംഭവങ്ങളിൽ ഈ തരുണാസ്ഥിക്കും ചെറിയ ചതവും ഇഞ്ചുറികളും സംഭവിക്കാറുണ്ട്. യൂഷ്വലി എക്സ്റേയിൽ നമുക്ക് തരുണാസ്ഥിക്ക് എത്രത്തോളം ഇഞ്ചുറി പറ്റി എന്നുള്ളത് കാണാൻ സാധിക്കുകയില്ല. പക്ഷേ നമുക്ക് ക്ലിനിക്കൽ എക്സാമിനേഷനിൽ ഡോക്ടർക്ക് കൃത്യമായിട്ട് അതിന് എത്രത്തോളം ഇഞ്ചുറി പറ്റിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഈ തരുണാസ്ഥി ഒന്ന് ഹീല് ചെയ്യാനും കൂടിയായിട്ടാണ് നമ്മൾ പലപ്പോഴും പ്ലാസ്റ്റർ പറയുന്നത്. അപ്പോൾ അടുത്തൊരു തവണ ഡോക്ടർ പ്ലാസ്റ്റർ പറയുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചോദിക്കണം, പ്ലാസ്റ്റർ ഇടുന്നത് എന്തിനാണ് അല്ലെങ്കിൽ എന്ത് സ്ട്രക്ചറാണ് അവിടെ ഇഞ്ചുറി ആയിട്ടുള്ളതെന്ന്. അത് അറിയുകയാണെങ്കിൽ, അത് ഹീലാവാനായിട്ട് ഈ ഒരു 3 ആഴ്ച സമയം ഡോക്ടർ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കണം. കാരണം ഇപ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ആ ഒരു സന്ധിയിൽ വേദന അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇഞ്ചുറി പറ്റുമ്പോൾ സ്വന്തമായിട്ട് ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കാതെ പറ്റുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണുകയും കൃത്യമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.